ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഫോണിലൂടെ തന്നെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ജെനുവിൻ പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ടാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്, നല്ല രീതിയിൽ പേയ്മെന്റ് ഒക്കെ കൊടുക്കുന്ന ഒരു വെബ്സൈറ്റ് ആണ്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾ വലിയ ടാസ്കുകളായിരിക്കും, വലിയ ജോബ് നമ്മൾ ചെയ്യേണ്ടി വരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, വളരെ സിമ്പിളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വീട്ടമ്മമാരായാലും അവർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ പാർട്ട് ടൈം ആയിട്ട് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് ആണ്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ ചെയ്യേണ്ടി വരുന്ന ജോലി എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നമുക്ക് കാറ്റഗറി സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് സബ്ജക്റ്റ് ആണോ വേണ്ടത് ആ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ അതിന്റെ ആൻസർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതിനാണ് നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്നത്. അപ്പൊ ഇതിന് ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു മാത്സ് സബ്ജക്ട് ചൂസ് ചെയ്തു. അപ്പൊ മാത്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒരു 500 എബോവ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓരോ മിനിറ്റിലും ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൽ നമുക്ക് ഒരു 100 ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഒരു 10 എണ്ണം മാത്രമേ അറിയുള്ളൂ, ബാക്കി നമുക്ക് അറിയില്ല. അപ്പൊ ആ 10 എണ്ണത്തിന്റെ ആൻസർ നമുക്ക് കൊടുക്കാം. നമുക്ക് ഇത്ര ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യണം, ഇന്ന ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. എല്ലാം നമ്മുടെ പർപ്പസ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ആൻസർ അറിയില്ലെങ്കിൽ നമുക്ക് ബുക്ക് റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ ത്രൂ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് ആൻസർ ചെയ്യാം. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ട്യൂട്ടറിംഗ് പ്ലാറ്റ്ഫോമാണ്. പക്ഷെ എല്ലാവരും പേടിക്കുന്ന പോലെ ഫേസ് ടു ഫേസ് അല്ലെങ്കിൽ വോയിസ് ഓവർ ചെയ്യുക അങ്ങനെയൊന്നും ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ഇതിൽ സൈനപ്പ് ചെയ്യാനൊക്കെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ് വരുന്നത്. ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. ഒപ്പം യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്തോടി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പറയാനുള്ളത്, ഞാൻ ടെലിഗ്രാം ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കയറിയിട്ട് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഇനാബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോയി നോക്കാം. ഇന്ന് പറയാൻ പോണത് കോഴ്സ് ഹീറോ ട്യൂട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് പേര് കേൾക്കുന്ന പോലെ തന്നെ ഇതൊരു ട്യൂട്ടറിംഗ് വെബ്സൈറ്റ് ആണ്. ഫേസ് ടു ഫേസ് ഇന്ററാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻസിന് ആൻസർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു ജോലി വരുന്നത്. ഏൺ മണി ആസ് ആൻ ഓൺലൈൻ ട്യൂട്ടർ, ലെവറേജ് യുവർ കണ്ടന്റിനോട് ടു ആൻസർ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ആൻഡ് ഹെൽപ്പ് ഓവർ 20 മില്യൺ സ്റ്റുഡൻസ്. അതായത് ഇതിൽ 20 മില്യൺ സ്റ്റുഡൻസ് ഉണ്ട്. അവരുടെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് അവർ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അറിയുന്ന ആൻസേഴ്സ് ജസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിനാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഏത് സമയത്തും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. യു ക്യാൻ മേക്ക് അപ് ടു $1,500 പെർ മന്ത്. അത്രയും ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1 lakh rupees തന്നെ നിങ്ങൾക്ക് മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആക്ച്വൽ ഏണിങ്സ് മേ വേരി ഡിപ്പെൻഡിങ് ഓഫ് എൻ ക്വസ്റ്റ്യൻസ് യു ആൻസർഡ്. അതായത് നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്. അതുപോലെ സബ്ജക്ട് കാറ്റഗറി, ക്വസ്റ്റ്യൻ ഡിഫിക്കൽട്ടി, ആൻസർ ക്വാളിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ടഫുള്ള ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഏണിങ്സ് കിട്ടും. അതുപോലെ ആൻസറിൻ്റെ ക്വാളിറ്റി, നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി കുറവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏണിങ്സ് കുറയും. അപ്പം അങ്ങനെ ഉള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്. ആസ് എ ട്യൂട്ടർ വിത്ത് കോഴ്സ് ഹീറോ യു ക്യാൻ ഏൺ എക്സ്ട്രാ മണി. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ജസ്റ്റ് നമുക്ക് എവിടെ ഇരുന്നു കൊണ്ടും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അത്യാവശ്യം നമുക്ക് വേണ്ടുന്നത് ഒരു ഇന്റർനെറ്റ് കണക്ഷനും ഒരു കമ്പ്യൂട്ടറും ആണ്. അതല്ലാതെ ഫോൺ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഡെസ്ക്ടോപ്പ് മോഡ് വെച്ചിട്ട് ചെയ്താൽ മതി. നമുക്ക് ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പിംഗ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ അങ്ങനെയുള്ളതൊന്നും വേണ്ട. ഹെൽപ്പ് സ്റ്റുഡൻറ്റ് സ്റ്റഡി ആൻഡ് ലേൺ. നേരത്തെ പറഞ്ഞ പോലെ കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നു, അതിലൂടെ നമുക്ക് ഏണിങ്സ് കിട്ടുന്നു.
അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ഫോർമാലിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കോസീറോ ട്യൂട്ടർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ബേസിക് ഇൻഫോർമേഷൻ, അതുപോലെ നമ്മൾ ട്യൂട്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് സബ്ജക്ട്സ് ഒക്കെ സെലക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഐ ഡിയും നമ്മുടെ അക്കാദമിക് ക്രെഡൻഷ്യൽസ്, നമ്മുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അവർ അതൊക്കെ വാല്യൂ ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് വിത്തിൻ 7 ഡേയ്സ് നമുക്ക് അപ്രൂവൽ തരും. പ്രത്യേകിച്ചുള്ള ടെസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ല ഇതിന്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുത്തുകൊണ്ട് ഏൺ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതിൽ എക്സാമ്പിൾ ഓഫ് ട്യൂട്ടർ ആൻസേഴ്സ് ഉണ്ടാവും. ജസ്റ്റ് എക്സാമ്പിൾസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഇതിപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ടോപ്പിക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് കൊടുത്തിട്ടുള്ളത്. വാട്ട്സ് ആൻ അഡ്വാൻറ്റേജ് ഓഫ് അറേസ് ഓവർ ലിങ്ക്ഡ് ലിസ്റ്റ്. അപ്പം അതിൽ ട്യൂട്ടർ ആൻസർ എന്ന് പറഞ്ഞത് ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒരു സെൻറ്റൻസിൽ അതിൻ്റെ ആൻസർ കൊടുക്കുക, പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അതുപോലെ ഇതിൽ ട്യൂട്ടർ ചെയ്യുന്ന ആൾക്കാരുടെ റിവ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അപ്പോൾ അതുപോലെ എഫ് എ ക്യു ക്വസ്റ്റ്യൻസിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഡു ഐ ഹാവ് ടു ബി എ സർട്ടിഫൈഡ് ട്യൂട്ടർ, സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്യൂട്ടറോ അല്ലെങ്കിൽ പ്രൊഫസറോ ആയിരിക്കണോ ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാണ്. അപ്പോൾ അവരങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇതിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഹൗ ലോങ് ഷുഡ് ഐ എക്സ്പെക്ട് ടു വെയിറ്റ് ഹിയർ ബാക്ക് അബൌട്ട് മൈ ട്യൂട്ടർ ആപ്ലിക്കേഷൻ. നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിലാണ് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നത്? യൂഷ്വലി 1 മുതൽ 3 വരെ ദിവസമാണ് എടുക്കാന്നാണ് പറയുന്നത്. അതുപോലെ ഒരു ദിവസം മിനിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഹൗ മച്ച് ക്യാൻ ഐ എക്സ്പെക്ട് ടു മേക്ക് എ ട്യൂട്ടർ? അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ $1,500 വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ നമ്മളിതിൽ ഇനി ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഫ്രീലാൻസർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കിപ്പോൾ മതിയാക്കണം അല്ലെങ്കിൽ ഈ ഒരു ജോബ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോരാവുന്നതാണ്. അതുപോലെ ഇതിൽ ഒരുപാട് തരത്തിലുള്ള സബ്ജക്ട്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരുപാട് കാറ്റഗറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഇതിൽ ഏതെങ്കിലും കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാം. അതല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിളും ബുക്സും ഒക്കെ റെഫർ ചെയ്തിട്ട് ആൻസർ ചെയ്യാം. അപ്പോൾ ഇതിൽ സൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അപ്ലൈ നൗ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ട്യൂട്ടർ അക്കൗണ്ട് ആപ്ലിക്കേഷനാണ്, നമ്മുടെ ഇമെയിൽ ഐ ഡി കൊടുക്കുക, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, ഹാവ് നോട്ട് എ റോബോട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൈനപ്പ് ആസ് എ ട്യൂട്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കേണ്ടത് നമ്മുടെ ബേസിക് ഇൻഫോർമേഷൻ ആണ്. 4 സെക്ഷനായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ പേര്, നമ്മുടെ ലാസ്റ്റ് നെയിം. ലാസ്റ്റ് നെയിം കൊടുക്കുമ്പോൾ ഒരു ഇനീഷ്യൽ മാത്രം കൊടുക്കരുത്, 2 ലെറ്റേഴ്സിന് മുകളിലായിരിക്കണം. പിന്നെ നമ്മുടെ കൺട്രി ഓൾറെഡി വന്നിട്ടുണ്ടാവും, വന്നിട്ടില്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ 13 വയസ്സിന് മുകളിലാണോ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് യെസ് കൊടുക്കുക. പിന്നെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, അത് ഓപ്ഷണൽ ആണ്, ജസ്റ്റ് അതൊന്നും ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് ഇൻഫർമേഷൻസ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് മുകളിലൊരു പ്രൈവസി പോളിസി ഉണ്ട്, നിങ്ങൾ നെക്സ്റ്റ് അത് പോകുന്നില്ലെങ്കിൽ മാത്രം ആ ഒരു പ്രൈവസി പോളിസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ ആ പോളിസീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആണ്, അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ ഏത് എഡ്യൂക്കേഷണൽ ലെവലാണോ കംപ്ലീറ്റ് ചെയ്തത് അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ, അതുപോലെ നമ്മൾ ട്യൂട്ടർ ചെയ്തിട്ടുണ്ടോ മുൻപ് അതിൻ്റെ ഡീറ്റെയിൽസ്. ട്യൂട്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കാം. അതുപോലെ ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ട്യൂട്ടർ ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ താഴെ യെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ വർക്ക് ചെയ്തത് എന്നുള്ള ഡീറ്റെയിൽസ് കൂടി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ 3rd സെക്ഷനിലേക്കാണ് പോകുന്നത്, നമ്മുടെ അഡീഷണൽ ഇൻഫോർമേഷൻസ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഏത് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് എവിടെ നിന്നാണ് അറിഞ്ഞത്, സോഷ്യൽ മീഡിയ ആണെങ്കിൽ ഏത് പേജ്, ഫേസ്ബുക്ക് ആണോ ഗൂഗിൾ ആണോ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി കൊടുത്തിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾമോസ്റ്റ് 2 സ്റ്റെപ്പ് ഫിനിഷ് ചെയ്തു. ഇനി 3rd സ്റ്റെപ്പ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടോട്ടൽ 20 സബ്ജക്റ്റ് വരെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് കാറ്റഗറി ഉണ്ട്, അപ്പോൾ മാക്സിമം 20 വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവോ അത്രത്തോളം സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പൊ വീണ്ടും നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് വരും. അപ്പൊ ഇതില് വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കുക എന്നുള്ളതാണ്, ഐ ഡി പ്രൂഫും കാര്യങ്ങളൊക്കെ അതാണ് പറയുന്നത്. അപ്പൊ അത് വായിച്ചിട്ട് നിങ്ങൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാണ് ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഐ ഹാവ് റീഡ് ആൻഡ് അഗ്രി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഓപ്ഷൻ, താഴെയുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എഡ്യൂക്കേഷനും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ആണ്, അതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ലെറ്റ്സ് ബിഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്ലോഡ് എ പിക്ചർ ഓഫ് യുവർ ഫോട്ടോ ഐഡന്റിഫിക്കേഷൻ കാർഡ്, അതായത് ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് പറയുന്നത് നമ്മുടെ പ്രൂഫ് ഓഫ് എഡ്യൂക്കേഷൻ. നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഏത് ക്വാളിഫിക്കേഷനാണ് ഉള്ളത് അതിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഗ്രേഡ് കാർഡിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്യുക, എന്നിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് വരുന്നത്, ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്, നമ്മുടെ ഒരു ഫോട്ടോ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്ലോഡ് എ പിക്ചർ ഹോൾഡിംഗ് യുവർ ഫോട്ടോ, അതുപോലെ അതും ജസ്റ്റ് ഒന്ന് കൊടുക്കാം. ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. വി ആർ പ്രോസസ്സിംഗ് യുവർ അപ്ലിക്കേഷൻ. അപ്പം നമ്മുടെ അപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് ചെയ്തിട്ട് ഇവരെ നമ്മളെ ഇമെയിൽ ത്രൂ കോൺടാക്ട് ചെയ്യുന്ന നമ്മുടെ പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്തിട്ട് അപ്പോൾ മാക്സിമം 5 ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സ് വരെയാണ് പിടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇമെയിൽ ചെക്ക് ചെയ്യുക, ഇമെയിലൂടെ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ലൊരു വെബ്സൈറ്റ് ആണ്. ഓൾ ദി ബെസ്റ്റ്.